സി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കസേര നൽകിയില്ല എന്ന് പരാതി. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടും അവഗണിച്ചു. സി കൃഷ്ണകുമാറുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് കസേര നൽകാത്തതിന് പിന്നിലെന്നാണ് ആക്ഷേപം. വി എസ് രഞ്ജിത്ത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇത് കഴിഞ്ഞ ദിവസം തന്നെ വന്ന വാർത്തയാണ്. പക്ഷേ ഇപ്പോൾ സന്ദീപ് വാര്യർ എന്താണ് എടുക്കുന്ന നിലപാട്? പ്രചാരണത്തിനില്ല എന്നാണോ അതോ പാർട്ടിയിൽ നിന്ന് പോകുന്നു എന്നാണോ? നിലവിൽ പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. പാർട്ടിയുടെ പല നേതാക്കന്മാരും സന്ദീപിനെ അനുനയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിന് സന്ദീപ് നിന്നുകൊടുക്കുന്നില്ല. പാർട്ടിയിൽ തന്നെ സന്ദീപിനോട് വളരെ അടുപ്പം പുലർത്തുന്ന പല യുവ നേതാക്കന്മാരുമുണ്ട്. അവരൊക്കെ സന്ദീപ് വാര്യരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. പാർട്ടിയുമായി അടുപ്പിക്കാനും ഈ നീരസം ഇല്ലാതാക്കാനും ഒക്കെ ശ്രമം നടത്തുന്നു. അപ്പോൾ പാർട്ടി നേതൃത്വവുമായി ഇഴഞ്ഞു നിൽക്കുകയും തുടർച്ചയായി 2-3 ദിവസമായി പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ തുടർ നീക്കങ്ങൾ എന്താണ് എന്നുള്ളത് അറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇതിൻ്റെ തുടക്കമെന്ന് പറയുന്നത് മുത്താന്തറയിൽ, പാലക്കാട് മുത്താന്തറയിലെ അവിടുത്തെ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് ആ കമ്മ്യൂണിറ്റിയും സി കൃഷ്ണകുമാറും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും ഒരു ചർച്ച, ഒരു ഒത്തുതീർപ്പിന് വേണ്ടി സന്ദീപ് വാര്യർ ഇടപെട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഇടപെട്ടത്, സന്ദീപ് വാര്യരുടെ ആ ഇടപെടൽ പാലക്കാട്ടുകാരനായ സി കൃഷ്ണകുമാറിന് ഇഷ്ടമില്ല എന്നും അങ്ങനെ ഒരു ഇഷ്ടക്കേട് ഉണ്ടായത് സന്ദീപ് വാര്യരുമായുള്ള നീരസത്തിന് കാരണമായി എന്നും ആ നീരസം പിന്നീട് വലിയ തർക്കങ്ങളിലേക്ക് പോവുകയും പാലക്കാട് കൺവെൻഷൻ നടന്നപ്പോൾ വേദിയിൽ സന്ദീപ് വാര്യർക്ക് സീറ്റ് നൽകിയില്ല എന്നുള്ളതുമാണ്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടും സന്ദീപ് വാര്യർക്ക് സീറ്റ് നൽകാൻ പാലക്കാട്ടെ ജില്ലാ നേതൃത്വമോ സി കൃഷ്ണകുമാറോ തയ്യാറായില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ സജീവമായി ഈ പ്രചാരണ പ്രവർത്തനങ്ങളിൽ നിൽക്കുകയും വളരെ സജീവമായി ഇടപെടുകയും ചെയ്ത പാലക്കാട്ടുകാരൻ തന്നെയായിട്ടുള്ളൊരു നേതാവിനെ അവിടെ നിന്ന് ഒഴിവാക്കിയതിലുള്ള അമർഷം സന്ദീപ് വാര്യർക്കുണ്ട്. സന്ദീപ് വാര്യർ നമുക്കറിയാം TV ചാനലുകളിലൊക്കെ പാർട്ടിക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുകയും ഉറച്ചു നിൽക്കുകയും ചെയ്തൊരു ശബ്ദമായിരുന്നു. പിന്നീട് സന്ദീപ് പാർട്ടിയുടെ സംസ്ഥാന വക്താവായി. കെ സുരേന്ദ്രനുമായി ഇടഞ്ഞതിനെ തുടർന്ന് സംസ്ഥാന വക്താവ് സ്ഥാനത്ത് നിന്ന് സന്ദീപ് വാര്യരെ നീക്കിയിരുന്നു. പിന്നീട് പാർട്ടിയിൽ തിരിച്ചെത്തി സംസ്ഥാന സമിതി അംഗമായി മാറി. ഇപ്പോൾ സംസ്ഥാന സമിതി അംഗമായി തുടരുന്നു. പാലക്കാട്ട് പ്രചാരണത്തിൽ അദ്ദേഹം വളരെ സജീവമായിരുന്നു. ഇതിനിടയിലാണ് സി കൃഷ്ണകുമാറുമായി ഇടഞ്ഞ് സന്ദീപ് വാര്യർ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പിണങ്ങിപ്പോയിരിക്കുന്നത്. ഈ പിണക്കം പാർട്ടി വിടുന്ന തലത്തിലേക്ക് പോകുമോ അതോ അനുനയിപ്പിക്കുമോ എന്നുള്ളതാണ്. നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പാർട്ടിയിൽ അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ വേണ്ടി പല പ്രമുഖ നേതാക്കന്മാരും ഇടപെടുന്നുണ്ട്. സന്ദീപുമായി കൂട്ടുകൂടുന്ന, സന്ദീപുമായി അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളൊക്കെ തന്നെ സന്ദീപ് വാര്യരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരി, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകി.